200 വർഷം പഴക്കമുള്ള തൃശൂരിന്റെ കലാരൂപമായ പുലിക്കളി ആദ്യമായി കടൽ കടന്ന് ദുബായിലെത്തി. ദുബായിലേക്ക് പറക്കാനായി ആദ്യമായി പാസ്പോർട്ട് എടുത്ത പുലികളും ഇക്കൂട്ടത്തിൽ നിരവധിയാണ്. ഇങ്ങനെ 50 വർഷത്തിന് നീണ്ട പ്രവാസ ജീവിതത്തിനിടയിൽ ആദ്യമായി മറ്റൊരു കലാരൂപം കൂടി ഈ മണലാണ്ടത്തിൽ എത്തിയിരിക്കുകയാണ്. റിപ്പോർട്ടുമായി ഗൾഫ് കവർ സ്റ്റോറി. പൂരം പോലെ പുലിക്കളിയും തൃശൂരുകാരുടെ രക്തത്തിൽ അലിഞ്ഞതാണ്. ഓണം എന്നാൽ പുലിക്കളിയാണ് തൃശൂരുകാർക്ക്. അതിനാൽ പുലിക്കളി എന്ന് കേട്ടാൽ തൃശൂരുകാർക്ക് വലിയ ആവേശമാണ്. എന്നാൽ ഇന്ന് ഈ കലാരൂപം തൃശൂർ അതിർത്തികളും മറ്റു ജില്ലകളും കടന്ന് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് വരെ വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്രകാരം ഏകദേശം 200 വർഷം പഴക്കമുള്ള ഈ കലാരൂപം ആദ്യമായി കടൽ കടന്ന് ദുബായിലെത്തി. അതും തൃശൂരിന്റെ സ്വന്തം പുലിക്കളി സംഘം ഇതിനായി പാസ്പോർട്ട് വരെ എടുത്ത് വിമാനം കയറിയാണ് ചുവടുവെച്ചത്. തൃശൂർ പുലിക്കളിയിലെ പ്രധാന സംഘമായ കോട്ടപ്പുറം ദേശം ടീമിലെ അംഗങ്ങളായിരുന്നു ഇവർ. ഇപ്രകാരം 50 വർഷത്തിലധികം പിന്നിടുന്ന ഗൾഫ് പ്രവാസ ജീവിതത്തിനിടെ കേരളത്തിന്റെ കലാരൂപം ആദ്യമായി അതേ ആവേശത്തിൽ സംസ്കാരവും പാരമ്പര്യവും കാത്തു സംരക്ഷിച്ച ഈ മണൽനാട്ടിൽ നിറഞ്ഞാടി. തൃശ്ശൂരിൽ നിന്ന് ആൾക്കാർ നല്ല തടിയുള്ള ആൾക്കാരായിരുന്നു. നമ്മൾ എല്ലാവരും കൊണ്ടുവന്നിട്ടുള്ളത് പിന്നെ ഇവിടുത്തെ മേള ഉണ്ടായിരുന്നു. മേളം പുലിക്കോട്ടന്നെയായിരുന്നു. അത് 2 സ്റ്റെപ്പോളം അവർ പെട്ടിരുന്നു. പിന്നെ നമ്മൾ നല്ല പുലിക്കളി കഴിച്ചു വെച്ചു. ആൾക്കാർക്ക് ഇഷ്ടം ഉണ്ടായിരിക്കാം എന്നാണ് നമ്മുടെ ഇത്. നമ്മൾ കടൽ കടന്ന് വന്നത് നല്ലൊരു പുലിക്കളിയാണ്. കേരളത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് നമ്മൾ വരുന്നത്. പിന്നെ ഈ പരിപാടിയുടെ പേരിൽ ആയിട്ടാണ് പാസ്പോർട്ട് ഞങ്ങൾ എടുത്തത് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. ആ കടൽ കടന്ന് വെച്ചാൽ നമ്മുടെ തൃശ്ശൂർ ഇട്ടവട്ടത്തിൽ നിന്നുള്ള രീതിയിൽ ടൗണിൽ മാത്രമുള്ള ഒരു പുലിക്കളി ഞങ്ങൾ പുറത്തേക്ക് വരുന്നത്. പിന്നെ ഞങ്ങളിപ്പോ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഒരുവിധ സ്ഥലങ്ങളിലും ഡൽഹി കൽക്കട്ട എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ പുലിക്കളി പോകാറുണ്ട്. ആവേശങ്ങളൊന്നും ഒരു കുറവും വരാണ്ട് തന്നെ ദുബായിൽ നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും എല്ലാ ഉപകാരവും പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും എല്ലാവരും നന്നായിട്ട് ആഘോഷിച്ചിട്ടുണ്ട്. നമുക്കത് ബോധ്യപ്പെട്ടു. അത് നമ്മുടെ കൂടെ കളിക്കുകയും ഇതൊക്കെ ചെയ്തപ്പോൾ നമുക്ക് സന്തോഷം തോന്നി. അതായത് നമ്മൾ ഇത്ര ദൂരം വന്നിട്ട് എല്ലാവരും കൂടി ആഘോഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യമല്ല. അത് പണ്ട് പുലിക്കളി എന്ന് വെച്ചാൽ താളം നോക്കിയുള്ള കളി മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ പുലിക്കളിയിൽ ശരീരത്തിന് മാത്രമാണ് വലിയ പ്രാധാന്യമുള്ളത്. അതിനാൽ കൂടുതൽ വയറുള്ളവർ കാണിക്കുന്ന പ്രകടനമല്ല ഈ പുലിക്കളി എന്നത്. മറിച്ച് താളമുള്ള പാട്ടിനൊപ്പമുള്ള ചുവടുവെപ്പായി ലോകം ഈ കലാരൂപത്തെ സ്നേഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ കരിമ്പുലികളും വരയൻ പുലികളും പുള്ളിപ്പുലികളും അടങ്ങുന്ന പുലിക്കൂട്ടം മേളത്തിനൊത്ത് തുള്ളിക്കളിച്ച് ദുബായിയെ ആവേശത്താൽ വിറപ്പിച്ചു. വീണ്ടും പുലിക്കളി ഇവിടെ കാണാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അത് ശരിക്കും എന്റെ സംഘാടകരെ ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യണം. അടിപൊളിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടുള്ള എക്സ്പീരിയൻസ് തന്നെ നല്ലതായിരുന്നു. നമ്മുടെ നാട്ടിലെ ഉത്സവത്തിന്റെ ഒരു പ്രതീതിയില്ലേ, അത് ടിപ്പിക്കൽ പൂരത്തിൽ പറമ്പിൽ പോയ ഒരു ഫീലാണ്. ശരീരത്തിലെ മുടി മുഴുവൻ കളഞ്ഞ് പെയിന്റ് പൂശി തനി നാടൻ പുലികളെ ഇറക്കിയാണ് ഇവർ ചുവടുവെച്ചത്. കടുവയുടെ ശരീരത്തിലുള്ളതുപോലെ വരകളും കടുവയുടെ മുഖവും വരച്ച ഈ ആവേശം ഇരട്ടിയാക്കി. ഇപ്രകാരം വിവിധ വർണ്ണങ്ങളിലുള്ള പുലികളെ മണിക്കൂറുകളോളം സമയമെടുത്തു വരച്ചു. തൃശൂർ പുലിക്കളിക്ക് വർഷങ്ങളായി കോട്ടപ്പുറം ദേശത്തിനായി പുലികളെ വരയ്ക്കുന്ന തറവാട്ടിലെ അംഗമായ സുരേഷ് കോട്ടപ്പുറം ഇതിനായി കടൽ കടന്ന് ദുബായിലെത്തുകയായിരുന്നു. ഒപ്പം വരയ്ക്കാനുള്ള പെയിന്റും ബ്രഷും സാധന സാമഗ്രികളും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു. 2019 തൃശൂർ പുലിക്കളിയിൽ മേയിഴത്തിൽ 1 സ്ഥാനം നേടിയതും ഇതേ കോട്ടപ്പുറം ടീമായിരുന്നു. ഞാനിപ്പോ ജനങ്ങളുടെ ഒപ്പം നിന്നിട്ടാണ് പുലിക്കളി കണ്ടത്. അപ്പൊ എല്ലാവരും വളരെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. നല്ല നല്ല കയ്യടിയോടുകൂടിയാണ് ജനങ്ങൾ സ്വീകരിച്ചത്. അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. പുള്ളിപ്പുലി, വരയമ്പുലി, വെള്ളപ്പുലി, ഞാൻ നാട്ടിൽ വരയ്ക്കുന്ന എല്ലാ പുലികളും കളർഫുലികളും ഒക്കെ ഇവിടെ ചെയ്തു. കളർഫുള്ളായിരുന്നു, രാത്രിയാണ് വർക്ക്. അപ്പൊ അത് കാരണം വളരെ ഭംഗിയായിട്ട് കളർ പുലികളും വരയമ്പുലികളും ഒക്കെ രാത്രിക്ക് വേണ്ടിയിട്ട് ചെയ്യാവുന്ന പോലെ തുടക്കത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്.
ദുബായ് ബോളിവുഡ് പാർക്കിന്റെ നടവഴികളിലൂടെയാണ് പുലിക്കളി സംഘം ചുവടുവെച്ചത്. യുവയിലെ തൃശൂർ നിവാസികളുടെ കൂട്ടായ്മയായ നമ്മുടെ തൃശൂർ ഒരുക്കിയ വിസ്മയോത്സവത്തിന്റെ ഭാഗമായാണ് ഇപ്രകാരം പുലികൾ ഇറങ്ങിയത്. ഇങ്ങനെ തൃശൂരിന്റെ പുലികൾ കണ്ണുരുട്ടി വയറുകുലുക്കി അരമണി കെട്ടിയാടി വിസ്മയം സൃഷ്ടിച്ചു. കൂട്ടത്തിൽ നൈജീരിയൻ കാമറൂൺ പുലികളും തനിനാടൻ പുലികൾക്കൊപ്പം നിറഞ്ഞാടി. ഇതോടെ യുവയുടെ സഹിഷ്ണുതാ വർഷത്തിനുള്ള ആദരമായി കളിമാറി. മിഡിൽ ഈസ്റ്റ് ദിസ് വീക്കിന്റെ പ്രേക്ഷകർക്കായി ഈ വിദേശ പുലികൾ ചൂടുവയ്ക്കാനും മറന്നില്ല. Actually, this is my first time here. Okay. Like to experience this show here. Really, it's amazing. Okay. Like, if I have to compliment, like the guy with the artwork, he did an amazing job. You know, like for the painting, he did the painting, the dancing, everything, the dramas. That was awesome. Really. My name is Okeluwa Femi Solomon from Nigeria. This program is very fantastic. We all love it. I even participate when they are doing it. I enjoy the program. അരമണി കിലുക്കി അലറി വിളിച്ച് താളം ചവിട്ടിയെത്തിയ പുലികളിൽ വരയൻ പുലി, പുള്ളിപ്പുലി, കരിമ്പുലി എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങൾ ഉണ്ടായിരുന്നു. ദുബായിലെ ഡിസംബറിന്റെ തണുത്ത കാറ്റുള്ള അന്തരീക്ഷത്തിലും ഈ ഒറിജിനൽ പുലികളി ആസ്വദിക്കാൻ ആയിരങ്ങൾ ആവേശത്തോടെ ഒഴുകിയെത്തി. ഉത്സവം എന്ന് പേരിടാൻ തന്നെ കാരണം എന്താ വെച്ചുകഴിഞ്ഞാൽ ഇതിലുള്ള എല്ലാ ഐറ്റംസും പ്രത്യേകതയുള്ളതാണ്. ഇപ്പൊ നമ്മുടെ മടിക്കായുടെ എല്ലാരും കണ്ടു, മടിക്കായ് കലാസമിതിയുടെ, അതിന് വളരെ നല്ലൊരു അപ്രിസിയേഷൻ കിട്ടി. പിന്നെ നമ്മുടെ പുലികള്, നമ്മുടെ നാട്ടിൽ നിന്നുള്ള പുലികള് ഇറങ്ങിയത്, അതിനേക്കാളും കൂടുതൽ ആൾക്കാരായിരുന്നു അതിന് ആവേശത്തോടുകൂടി ഉണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ശിങ്കാരിമേളവും പിന്നെ അതുകൂടാതെ ലേഡീസിന്റെ ശിങ്കാരിമേളവും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് വളരെ ഒരു നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പാക്കേജ് തന്നെയായിരുന്നു. ഏറ്റവും പ്രത്യേകതമായിട്ട് നമുക്ക് എടുത്തു പറയേണ്ടത് തൃശൂരിന്റെ തനത് രൂപമായിട്ടുള്ള പുലിക്കളിയെ നമ്മൾ പുലിക്കളിയുടെ തനത് ശൈലിയിൽ തന്നെ ഇവിടെ അവതരിപ്പിച്ചു എന്നുള്ളതാണ്. സാധാരണ പുലിക്കളി നിങ്ങൾക്കറിയാം പല രൂപങ്ങളും അല്ലെങ്കിൽ വേഷമൊക്കെ കെട്ടിയിട്ടുള്ള ഒരു രീതിയാണ്, ഇതങ്ങനെയല്ല. അത്രയും ശരീരത്തിലൊക്കെ നല്ല വയറൊക്കെയുള്ള സുന്ദരന്മാരായ പുലികളെ നമ്മൾ വരച്ചെടുത്ത് കാലത്ത് 6 മണിക്ക് 7 മണിക്ക് അവരിവിടെ വന്നിട്ട് കാലത്തൊട്ട് വരയ്ക്കുന്നതാണ്. നാടൻ കലാരൂപങ്ങളും വാദ്യമേളങ്ങളുമായി സാംസ്കാരിക ഘോഷയാത്രയും പുലികളിക്കൊപ്പം അരങ്ങേറി. ശിങ്കാരിമേളം, പരന്താട്ടം, കാവടിയാട്ടം, മയിലാട്ടം, തെയ്യം, തിറ, ക്രിസ്മസ് കരോൾ, ബാൻഡുമേളം തുടങ്ങിയ കലാരൂപങ്ങൾ ഘോഷയാത്രയുടെ പ്രത്യേകതകളായി മാറി. ഫിലിപ്പീൻ കലാകാരികളും ഘോഷയാത്രയിൽ അണിനിരന്നതോടെ ഇത് വിവിധ സംസ്കാരങ്ങളുടെ സംഗമമായി മാറുകയായിരുന്നു. മഞ്ചേരി പൂയം, ഇരിങ്ങാലക്കുട ഷഷ്ടി, അതേപോലെ തന്നെ എല്ലാവിധ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ എല്ലാവിധ ആഘോഷങ്ങളും അടിപൊളിയായിട്ട് നമുക്കിവിടെ ദുബായിൽ കാണാൻ പറ്റുന്ന ഒരു അവസരമായിരുന്നു. തൃശ്ശൂർ പൂരം മിസ്സായിട്ട് ഏകദേശം ഒരു 27 വർഷമായി ഇവിടെ നമ്മൾ ദുബായിൽ. ഇപ്പൊ വീണ്ടും പഴയ തൃശ്ശൂർ പൂരം കണ്ട അതേ ഒരു പ്രതീതിന് ഇപ്പൊ ഇന്ന് ഇവിടെ പുലിക്കളി, അതേതൊരു വളരെ നല്ലൊരു ആംബിയൻസ്. കളി ആദ്യമായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റി. നമ്മുടെ കൊച്ചുകുട്ടികള് പലപ്പോഴും നമുക്ക് ആ സമയത്ത് അവിടെ എത്തിപ്പെടാൻ പറ്റണില്ല. ആ സമയ അങ്ങനെയുള്ള ആ കുട്ടികൾ കാണാത്ത സാധനങ്ങളാണ് നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിസ്മയോത്സവം വിസ്മയമായി തന്നെ അവസാനിച്ചു. വളരെ ഹാപ്പിയാണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ വളരെ നല്ല നിലവാരം പുലർത്തി എല്ലാ പ്രോഗ്രാംസും. പ്രത്യേകിച്ച് വളരെ അട്രാക്റ്റീവ് ആയിരുന്നു. മട്ടന്നൂരിന്റെ ആയാലും സ്റ്റീഫൻ ദേവസിയുടെ ആയാലും പിന്നെ മടിക്കൈ ടീമിന്റെ, അതുപോലെ നാട്ടിൽ നിന്ന് പുലിക്കളി തൃശ്ശൂരിൽ നിന്ന് നേരിട്ട് വരുന്നു, ഇതൊക്കെ വലിയ പ്രത്യേകതകളായിരുന്നു. കേരളത്തിന്റെ നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഒരു തനി തനിമയാണ് അത്. തികച്ചും നമ്മുടെ തൃശ്ശൂരിലെ പ്രവാസികളുടെ കഠിനമായ പ്രയത്നം കാരണം തന്നെയാണ്. വളരെ കുറച്ച് മീൻസ് ഒരു 10-50 വരുന്ന നമ്മുടെ മെമ്പേഴ്സ് എല്ലാവരും രാപ്പകലില്ലാണ്ട് അധ്വാനിച്ച്, പ്രത്യേകിച്ച് എല്ലാ മെമ്പേഴ്സും ഇന്നാളിന്ന് വരാനുള്ള എല്ലാ മെമ്പേഴ്സും, ഇവൻ കാവടി ആവട്ടെ എന്തായാലും വളരെ ഗംഭീരമായിട്ട് നടത്താൻ സാധിച്ചു, നമ്മൾ വളരെ സന്തോഷമുണ്ട്. മേളകലയിലെ അപൂർവ പ്രതിഭ മട്ടന്നൂർ ശങ്കരൻകുട്ടി ആശാനും
മക്കളായ ശ്രീരാഗ്, ശ്രീരാജ് എന്നിവരും ചേർന്ന് ഒരുക്കിയ ട്രിപ്പിൾ തായമ്പക മറ്റൊരു മേള വിസ്മയമായി മാറി. ഇവർക്കൊപ്പം 12 കലാകാരന്മാരും അണിനിരന്നു. നമ്മുടെ തൃശ്ശൂർ സംഘത്തിൻ്റെ ആ ഓർഗനൈസേഷൻ്റെ പരിപാടിക്കാണ് ഇപ്പോൾ ദുബായിൽ വന്നിട്ടുള്ളത്. തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ തന്നെ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ കേരളത്തിന് ചെണ്ടയുടെ ആരാധകർ, അത് ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ കൊണ്ടു നടക്കുന്ന ഒരേ ഒരു പൂരമാണ് തൃശ്ശൂർ പൂരം. ആ തൃശ്ശൂർക്കാർ നമ്മളുടെ ചെണ്ടയെ കൊണ്ടെന്ന് ഇവിടെ ആദരിക്കുന്ന ഒരനുഭവമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സംഗീതമാന്ത്രികൻ സ്റ്റീഫൻ ദേവസയുടെ നേതൃത്വത്തിൽ നടന്ന കലാവിരുന്നും ആയിരങ്ങളെ ആവേശം കൊള്ളിച്ചു. വിരൽത്തുമ്പിൽ നാദബ്രഹ്മത്തിന്റെ സാഗരം തീർത്ഥാട സ്റ്റീഫനും സോളിഡ് ബാൻഡും ഈ മികച്ച ദൃശ്യ ശ്രവ്യ വിരുന്ന ഒരുക്കിയത്. ഇപ്രകാരം നാട്ടുപൊലിമ നിറഞ്ഞ കലാപരിപാടികളും സാംസ്കാരിക ഘോഷയാത്രകളും കലാകായിക മത്സരങ്ങളുമായി യുഎയുടെ സ്വന്തം ഉത്സവമാക്കി ഈ വിസ്മയോത്സവത്തിന് കൊടിയിറങ്ങി. ഈ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും വിമർശനങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: മിഡിൽ ഈസ്റ്റ് ദിസ് വീക്ക്, ജയ്ഹിന്ദ് ടിവി, ദുബായ് മീഡിയ സിറ്റി, പോസ്റ്റ് ബോക്സ് നമ്പർ 96744, ദുബായ് യുഎഇ. ഇമെയിൽ വിലാസം: elvis.tumar@gmail.com.